ഹലോ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഇവിടെ റോഡിലൊക്കെ ഇത്തിരി വെള്ളം കയറിയത് കാരണം നമുക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് 2-3 സാധനങ്ങൾ ഈ കാണുന്ന ഐറ്റംസ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയല്ല, നമ്മൾ അതിൽ നിന്ന് മുറിച്ചെടുത്തതാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലാവിൻ്റെ തൈയും ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിന്നെടുത്ത് ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് നട്ടു വയ്ക്കാനുള്ളൊരു പരിപാടിയാണ്. ഇതുപോലെ വല്ലപ്പോഴും തന്നെ വീട്ടിൽ ഫ്രീ ആയിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. മിക്കവാറും ദിവസവും വർക്കിന് പോവും. അതുപോലെ തന്നെ അവധി ദിവസങ്ങളാണെങ്കിൽ ഫുള്ള് നമ്മൾ കടയുടെ തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് മഴയായിട്ട് നമ്മളൊന്ന് ലോക്കാക്കി. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടിയായിട്ട് ഇന്നിവിടെ നിൽക്കുവാണ്. അപ്പം ബാക്കി വിഷ്വൽസാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതിനൊരു വലിയൊരു പോളൊക്കെ ആവശ്യമാണ് കേട്ടോ. അതായത് ഒരു പില്ലറൊക്കെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സുഹൃത്താണ് ഈ ഒരു സാധനമൊക്കെ തൈയെല്ലാം തന്നത്. തൈയല്ല, ഇത് ഓൾറെഡി കായ്ച്ചിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് വെട്ടിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ചെടിയിൽ നിന്ന് വെട്ടിയെടുത്തതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കായ്ച്ചിട്ടുള്ളതെന്ന് വെട്ടിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഇത് കായ്ക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് 2-3 വർഷമൊക്കെ എടുക്കും. ഇത് വന്നിട്ട് ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പുകളാണ്. അപ്പോൾ 4 എണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 4 എണ്ണവും ചേർത്തിട്ട് ഒരൊറ്റ തൂണിൽ ചെയ്യാനാണ് പറഞ്ഞത്. നമ്മൾ ഈ ഒരു പ്ലാവിൻ്റെ തൈ വാങ്ങിയത് വിയറ്റ്നാം റെഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അമരോള സൈഡിൽ ഒരു ദിവസം അവിടെ പോയപ്പോൾ അവിടെ ഒരു നഴ്സറിയിൽ കണ്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. വളരെ ചുവന്ന കളറിലിരിക്കുന്ന ചക്കയൊക്കെ കിട്ടുന്നുണ്ടാവും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പടം കണ്ടത്. എന്തായാലും നോക്കാം. ഈ ഒരു തൈക്ക് 35 രൂപയേ ഉള്ളൂ. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് വന്നിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ശരിക്കും ഇതുപോലുള്ളൊരു കമ്പ് അവർ ഒന്ന് മണ്ണിലൊക്കെ വെച്ച് ഇങ്ങനെ ആക്കി എടുക്കുമ്പോഴത്തേക്കും നോർമലി 150 രൂപയൊക്കെ ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിത് നിർത്താനായിട്ട് ഓൾറെഡി ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. ഇതേ ഒരു കുട ഇരിപ്പുണ്ട് കണ്ടോ. ഈ കുട വന്നിട്ട് ഇവിടെ അമ്മ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഈ പിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വെൽഡിങ്ങിൻ്റെ പണിക്കാർ വന്നപ്പോൾ അവരെ വെച്ച് ചെയ്യിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എന്തായാലും കുറേ നാളായിട്ട് പിച്ച് ഇതുവരെയും വെച്ചില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിൻ്റെ താഴെ നോക്കി ബേസെല്ലാം ഇതുപോലെ മണ്ണിൽ നിറത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ ഇതിൽ പടർത്തി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ 4 വശത്തായിട്ട് ഇതിൽ തന്നെ പടർത്തി വിടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും ഇത് വെക്കാൻ പറ്റിയ സ്ഥലമുള്ളത് വീടിൻ്റെ പിൻവശത്തേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു സ്പേസിൽ തന്നെ ഇത് സെറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്ന് വെച്ച് പടർത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുന്നതൊക്കെ ഭയങ്കര പാടാണ്. നമുക്കങ്ങ് പിന്നിൽ കൊണ്ടുപോകും. മെറ്റലിട്ടേക്കനല്ലേ. ഇവിടെ വയ്ക്കാമോ? ഇവിടെ വയ്ക്കാമോ? ഇവിടെ ഒരു നല്ല സ്ഥലമാണല്ലേ. അപ്പം നമുക്ക് ഈ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യാം. ഇവിടെ കുഴിയെടുക്കട്ടാ. മുള്ളാണ്, പിള്ളേർ വന്ന് കയറുമോ? കുഴി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുട എടുത്തതിലേക്ക് വെക്കാം. ഹൈറ്റ് കണ്ടിട്ട് ഇത്തിരി കുറവ് പോലെ തോന്നുന്നുണ്ടല്ലേ. ഇറ്റ്സ് ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അത്യാവശ്യം നല്ല മുള്ളാണ് കേട്ടോ ഇതിൽ. പരിപാടി സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെട്ടി വെച്ചേക്കണം. കെട്ടിയിട്ട് ബാക്കി വന്ന കയറിനെ ഇതിൽ തന്നെ അങ്ങ് ചുറ്റി വയ്ക്കാം. അപ്പോൾ എന്തായാലും വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലൊന്ന് സപ്പോർട്ട് ചെയ്തെടുത്ത് നമുക്ക് ഇതുവരേക്കും വളർന്നു വരുമ്പോൾ പിന്നെ നമുക്കിതിൻ്റെ മേളിലേക്കാക്കി ഒരു പന്തൽ പോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവരിങ്ങനെ ഒരു പന്തലിലോട്ടാക്കി വിടുന്നതിനനുസരിച്ചിട്ടാണ് അതിൽ നല്ലപോലെ കായൊക്കെ വരുന്നത് കേട്ടോ. നമുക്കിതുപോലെ ഒരു മൂട്ടിൽ ഇതുപോലെ ഒരു 4 കമ്പ് വയ്ക്കാനാണ് പുള്ളി ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അവരുടേതായിട്ടുള്ള സജഷൻസൊക്കെ അടിയിൽ കമൻ്റായിട്ട് ചെയ്യണേ. നമ്മുടെ പരിപാടികളൊക്കെ തീർത്ത് വന്നപ്പോൾ ഏകദേശം വെള്ളം താഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ വന്നിട്ട് നമുക്കിത് ഇവിടം വരേക്കും ഇതുവരേക്കുമൊക്കെ അത്യാവശ്യം നല്ല വെള്ളമായിരുന്നു. അപ്പോൾ വന്നിട്ട് ചെറിയൊരു ഇതേ ഉള്ളൂ. കാൽപാദം മുങ്ങുന്ന രീതിയിലുള്ള വെള്ളമുണ്ട്. പക്രു വന്നിക്കണം നോക്കി എന്താ വാ. വാ. ശരിക്കും വെള്ളത്തിൽ ഇറങ്ങാത്തവനാണ് കേട്ടോ. ഇപ്പം ഈ ചെറിയ വെള്ളത്തിലൊക്കെ ആണെങ്കിൽ അവന് പേടിയൊന്നുമില്ല. ഉണ്ടെങ്കിൽ വാ വാ. ഇടയ്ക്ക് വല്ലപ്പോഴും ഇതുപോലെ വെള്ളം വരുമ്പോൾ അവനെ ഇതുപോലെ വെള്ളത്തിൽ മുക്കിയൊക്കെ ഒന്ന് കുളിപ്പിക്കാറുണ്ട്. ഒന്ന് നീന്താനൊക്കെ വിടും. നമ്മൾ സേഫ്റ്റിക്ക് പിടിച്ചേക്കും കേട്ടോ. അങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നീന്താനൊക്കെ വിടാറുണ്ട്. അവന് നീന്തയൊക്കെ ചെയ്യും. എന്നാലും വെള്ളത്തിൽ ഇറങ്ങാൻ അവനൊരു ചെറിയ പേടിയാണ്. അക്രു പറഞ്ഞാ വെള്ളത്തിൽ ഇറങ്ങണം. ബാ ബാ. ഗുഡ് ബോയ്. ബാ ബാ പോവാ. ബാ അക്രു. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് ഒട്ടുമിക്ക ഭാഗങ്ങളിലും നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ മഴയായിരുന്നു ഇന്നലെ. ഇന്നെന്താ അടുത്ത് മഴയ്ക്കുള്ള ഒരു കറക്കമൊക്കെ ഉണ്ട്. പക്ഷേ അതിനു മുമ്പ് ഈ വെള്ളം വറ്റുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരാൻ സാധ്യതയില്ല. അതുപോലെ ഒരു മഴ പെയ്താലും നാളെ ഇതേപോലെ ചെറിയൊരു വെള്ളം വരും, അങ്ങ് പോകും. പക്ഷേ പല സ്ഥലങ്ങളിൽ ഇതുപോലെ വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പലയിടത്തു നിന്ന് രാവിലെ പലരും വിളിച്ച് പറഞ്ഞിടത്തെല്ലാം വെള്ളക്കെട്ടാണെന്ന് പറഞ്ഞിട്ട്
തമ്പാനൂർ ഭാഗത്തേക്ക് നല്ല രീതിയിൽ വെള്ളമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.